ഹലോ കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ട്രാവൽ വ്ളോഗൊന്നുമല്ല, ഒരു കറ്റാർവായെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അലോവേറിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒത്തിരി പേർക്ക് അറിയാം. അപ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ഹെയറിലും അതുപോലെ തന്നെ സ്കിന്നിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് അലോവേര. അപ്പോൾ ഞാൻ അലോവേരയെ കുറിച്ചിട്ട് അലോവേര നന്നായിട്ട് വളരാനുള്ള ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിരുന്നു. അപ്പോൾ എന്നെ പേഴ്സണലി അറിയുന്ന ചില കൂട്ടുകാരും അതെങ്ങനെയാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ തൈ വെക്കുന്ന സമയത്ത് തന്നെ എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തൈ നടാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വൈറ്റ് സിമെൻറ്റിൻ്റെ ഒരു സഞ്ചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അരി വാങ്ങിക്കുന്ന അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഒരു കാശും ചിലവാക്കാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതെടുക്കുക. ഇനി അതല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ നിങ്ങളെ കയ്യിൽ ഇത് നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ബാഗ് മേടിക്കാതെ പെട്ടെന്ന് തന്നെ ആ കവർ നശിച്ചു പോകില്ല. കവറിൽ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് കരിയിലകൾ നിറച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ വീട്ടിൽ പഴയ ക്ലോത്തൊക്കെ കോട്ടൻ്റെ ക്ലോത്തുകൾ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മണ്ണ് കുറച്ച് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത് ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ കരിയിലകൾ ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മുടെ പഴത്തിൻ്റെ തൊലികൾ ഇട്ട് കൊടുക്കുക, കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കറ്റാർവായ വളർന്നു വരുമ്പോൾ അതിനെ നല്ല വണ്ണം വെക്കാനായിട്ട് ഇത് സഹായിക്കും. പഴത്തിൻ്റെ തൊലി പോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്, വണ്ണം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ കടലാസ് ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ നോട്ട്ബുക്കിൻ്റെയൊക്കെ പഴയ പേജുകൾ ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് നമുക്ക് ഡ്രസ്സ് കിട്ടുന്ന കവറൊക്കെ നമുക്ക് ഇതിനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വലുതാകുമ്പോൾ വണ്ണം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പഴത്തിൻ്റെ തൊലിയിലൊക്കെ നൈട്രജൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. അപ്പം ഈ ഒരു ചെടിക്ക് ഇത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുന്നത് മണ്ണാണ്. അപ്പോൾ ഇതുപോലെ ചരൽ മണ്ണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഇതിൽ യൂസ് ചെയ്യണം. അപ്പോൾ ചരൽ മണ്ണ് ഈ ഇലകൾക്ക് മുകളിലായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ കോഴിക്കാഷ്ടം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മളതിന് ഏത് മണ്ണാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുക. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നമ്മൾ നഴ്സറിയിൽ പോയിട്ട് പോട്ടി മിക്സ് മേടിച്ചാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ കറ്റാർവായ തൈകളൊക്കെ വെക്കുന്നത് ടെറസിന് മുകളിലാണ്. അപ്പോൾ ഞാൻ നമ്മൾ മണ്ണ് നിറച്ച് വെച്ച ആ ഒരു കവർ ഞാൻ മുകളിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ 2 ദിവസം മുൻപ് വെച്ച ചെറിയൊരു തൈയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ കറ്റാർവായ തൈകൾക്ക് കൊടുക്കുന്ന വളങ്ങളുടെ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാർ പോയി കണ്ടു നോക്കാൻ മുകളിൽ ഐക്കണിൽ കൊടുക്കുന്നുണ്ട് അത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ ചെറിയ തൈകാണ്. അപ്പോൾ അതിന് തന്നെ ഒരുപാട് 3-4 ചെറിയ തൈകൾ വേറെയും മുളച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വളപ്രയോഗം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഞാൻ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത സമയത്ത് ഒരു ചെറിയ തക്കാളി തൈ നമ്മൾ ഈ കറ്റാർവായക്കിടയിൽ മുളച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ തക്കാളികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. 6 മാസം മുൻപ് ഞാനൊരു കുഞ്ഞു കറ്റാർവായ തൈ ഇതുപോലെ ഞാൻ നമ്മളീ കാണിച്ച അതേ മെത്തേഡിൽ ഞാൻ വെച്ചതായിരുന്നു ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സഞ്ചി ഇങ്ങനെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് അരിയുടെ സഞ്ചിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ 6 മാസത്തിന് ശേഷം ഇത്രയും സൈസ് വെച്ചിട്ടുണ്ട്. അതിന് പുറമെ അതിൽ നിന്ന് ഞാനൊരു 20 തൈകൾ 20-ൽ അധികം ഉണ്ടാവും തൈകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊരുപാട് ഇങ്ങനെ മുളച്ച് വന്നിട്ട് ഞാനത് പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ അതുപോലെ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു തൈ ഇതിൽ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നത് ചില തൈകൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും. ഈ വലിയ കറ്റാർവാഴയുടെ വേരിൽ നിന്നാണ് കേട്ടോ ഈ ചെറിയതിങ്ങനെ മുളച്ച് വരുന്നത്. അപ്പോൾ ഈ ഒരു കാണിക്കുന്നത് അതിൽ ടൈറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ തനിയായി വീഡിയോ എടുക്കുന്നത് അപ്പോൾ എനിക്ക് രണ്ടും കൂടെ കാണിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനത് പറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു വേരോടെ ഞാൻ കിട്ടിയിട്ടുള്ളത്. ചിലത് വേരില്ലാതെ നമുക്ക് പൊട്ടിയിട്ട് വേരൊന്നും ഇല്ലാതെ കിട്ടുക. പക്ഷേ എന്നാലും നമ്മൾ മണ്ണിൽ വെച്ചാൽ അത് ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറ്റാർവാഴക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ കറ്റാർവാഴ തൈകൾ വെക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ വെച്ചിട്ടുള്ളത് ടെറസിൻ്റെ മുകളിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളൊരു കാശ് പോലും ചിലവാക്കാതെ നമ്മൾ ചെയ്യുന്ന വളപ്രയോഗങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യുന്നത് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങളത് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആ രീതിയിലൊക്കെ പിന്നെ അതുപോലെ തന്നെ ഞാൻ 1 ഇടവിട്ട ദിവസങ്ങളാണ് വെള്ളം ഒഴിക്കുന്നത്. ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തൈകൾ നടുകയാണെങ്കിൽ നിങ്ങളുടെ കറ്റാർവാഴ തൈകൾ ഉറപ്പായിട്ടും നല്ല വലുപ്പം വെക്കുന്ന തൈകളാവും. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് ഒരുപാട് തൈകളും മുളക്കും. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ.